कृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिनिधि नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय हरे कृष्णाय कृष्णभक्ताय तद्भक्ताय श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते कृतराज श्रीमद्भागवतम की जय श्रीमद्भागवतम षष्ठ स्कंदം 12-ാം അധ്യായം ശ്ലോകം 19 അതിൽ അവസാനമായിട്ട് നോക്കിയത് ശുകദേവ ഗോസ്വാമി പറഞ്ഞു വൃത്രാസുരന്റെ നിർവ്യാജവും വിജ്ഞാനപ്രദവുമായ വാക്കുകൾ ശ്രമിച്ച ദേവരാജൻ അവനെ പ്രശംസിച്ചുകൊണ്ട് വീണ്ടും വജ്രായുധം കയ്യിലെടുത്തു. സംഭ്രമവും കാപട്യമോ ഇല്ലാത്ത മന്ദഹാസത്തോടെ അവൻ താഴെ പറയും പോലെ സംസാരിച്ചു. ഇപ്പൊ വൃത്രാസുരന്റെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് വൃത്രാസുരൻ പറഞ്ഞു അല്ലെ, ലജ്ജിച്ച് നിൽക്കാതെ വിഷാദവാനായിട്ട് നിൽക്കാനുള്ള സമയമല്ല, ഇപ്പോഴും യുദ്ധം രംഗത്താണുള്ളത് അല്ലെ, അതുകൊണ്ട് വേഗം തന്നെ ആയുധം എടുത്തിട്ട് എന്നെ വധിക്കുവാനായിട്ട് പറഞ്ഞു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ചിട്ടും ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധാത്മാക്കളുടെ പോരായ്മകളെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെ. അവർക്ക് തോൽവിയൊക്കെ സർവ്വസാധാരണമാണ്. ഇതൊക്കെ കേട്ടതിന് ശേഷം ദേവേന്ദ്രൻ ധൈര്യത്തൊക്കെ വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും വജ്രായുധം എടുത്തിട്ട് വൃത്രാസുരന്റെ നേരെ യുദ്ധം ചെയ്യാൻ പോവുക. അതിന്റെ മുന്നേ ആയിട്ട് ഇന്ദ്രൻ പറയുന്ന വാക്കുകളാണ് ഇവിടെ 19-ാമത്തെ ശ്ലോകം. മനോജ് കാണല്ലോ സ്ക്രീൻ അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്ര ഉവാച അഹോ ദാനവ സിദ്ധോസി യസ്യ തേ മതിരീദൃശി ഭക്തഃ സർവാത്മനാത്മാനം സുഹൃതം ജഗദീശ്വരം. ഇന്ദ്ര ഉവാച അഹോ ദാനവ സിദ്ധോസി യസ്യ തേ മതിരീദൃശി ഭക്തഃ സർവാത്മനാത്മാനം സുഹൃതം ജഗദീശ്വരം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്ര ഉവാച അഹോ ദാനവ സിദ്ധോസി യസ്യ തേ മതിരീദൃശി അഹോ ദാനവസിദ്ധോസി ഭക്തഃ സർവാത്മനാത്മാനം സുഹൃതം ജഗദീശ്വരം. ഇന്ദ്ര ഉവാച അഹോ ദാനവ സിദ്ധോസി യസ്യ തേ മതിരീദൃശി സർവാത്മനാത്മാനം സുഹൃതം ജഗദീശ്വരം. ജഗദീശ്വരം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്ര ഉവാച അഹോ ദാനവസിത്തോസി യസ്യ തേ മതിരീദൃശി ഭക്തഃ സർവാത്മനാത്മാനം സുഹൃദം ജഗദീശ്വരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതിശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്ര ഉവാച അഹോ ദാനവസിദ്ധോസി യസ്യ തേ മതിരീദൃശി ഭക്തഃ സർവാത്മനാത്മാനം സുഹൃദം ജഗദീശ്വരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്ര ഉവാച അഹോ ദാനവസിദ്ധോസി യസ്യ തേ മതിരീദൃശി ഭക്ത സർവാത്മനാത്മാനം സുഹൃദം ജഗദീശ്വരം.
हरे कृष्णा प्रभु जी। हरे कृष्ण रामेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। इंद्र उवाच अहो दानव सिद्धोऽसि यस्य ते मतिरीदृशि भक्त सर्वात्मनात्मानं सूतं जगदीश्वरम्। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। वत्सला शाजी माता जी जो हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। चल ओम नमो भगवते वासुदेवाय। इंद्र उवाच अहो दानव सिद्धोऽसि यस्य ते मतिरीदृशी भक्त सर्वात्मनात्मानं सुहृदं जगदीश्वरम्। हरे कृष्णा प्रभु जी। हरे कृष्ण। सीतारामन माता जी चल हरे हरे कृष्णा प्रभु जी। कृष्ण। चल ओम नमो भगवते वासुदेवाय। इंद्र उवाच अहो मानव सिद्धोऽसि यस्य ते मतिरीदृशी भक्त सर्वात्मनात्मानं सुहृतं जगदीश्वरम्। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाक्षी माता जी जो हरे कृष्ण। हरे कृष्ण प्रभु जी प्रणाम। प्रणाम। ओम नमो भगवते वासुदेवाय। इंद्र उवाच अहो दानव सिद्धोऽसि यस्याते मतिरीदृशी भक्त सर्वात्मनात्मानं सुहृदं जगदीश्वरम्। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। पद्मोमय आरमणे माता जी चल हरे कृष्णा प्रभु जी। चल ओम नमो भगवते वासुदेवाय। इंद्र उवाच अहो दानव सिद्धोऽसि यस्य ते मतिरीदृशी भक्त सर्वात्मनात्मानं सुहृदं जगदीश्वरम्। हरे कृष्णा प्रभु जी। हरे कृष्ण। पद्मोमय हरे माता जी हरे कृष्णा प्रभुजे। हरे ओम कृष्ण। नमो भगवते वासुदेवाय। इंद्र उवाच अहो दानवसिद्धोऽसि यस्य ते मतिरीदृशी भक्त सर्वात्मनात्मानं सुकृतं जगदीश्वरम्। हरे कृष्णा प्रभुजे। हरे कृष्ण. നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. കീർത്തനം ഭാഗത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അല്ലയോ മഹാദാനവ, നീ അപകടാവസ്ഥയിലായിട്ടും ഭക്തിത സേവനത്തിലുള്ള നിന്റെ വിവേകവും സഹനശക്തിയും ഞാൻ കണ്ടറിഞ്ഞു. പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ എല്ലാവരുടെയും മിത്രമായ പരമാത്മാവിന്റെ പരിപൂർണനായ ഭക്തനാണ് നീ. കാരണം ഇന്ദ്രൻ എന്താ പറയുന്നത്, നീ ഇത്രയും അപകടാവസ്ഥയിലായിട്ടും നിനക്ക് ഭഗവാനിലുള്ള വിശ്വാസവും നിന്റെ ആ ആത്മധൈര്യവും ഇതൊക്കെ കാണുന്നു, സഹനശക്തിയും വിവേകവും ഇതൊക്കെ കണ്ടിട്ട് എന്താണ് എനിക്ക് മനസ്സിലായി, നീ ഒരു സാധാരണ വ്യക്തിയല്ല, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് എന്നുള്ള കാര്യം. ഭാവാർത്ഥം ഭഗവത്ഗീത 6:22 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാര്യതി. കൃഷ്ണാബോധത്തിൽ സുസ്ഥാപിതനാകുന്ന ഒരാൾ ഒരിക്കലും സത്യത്തിൽ നിന്നും വേറിട്ട് സഞ്ചരിക്കില്ല. അത് നേടിക്കഴിയുമ്പോൾ അതിനേക്കാൾ മഹത്തരമായൊരു നേട്ടവുമില്ലെന്ന് അവൻ ചിന്തിക്കുകയും ചെയ്യും. അത്തരം ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾ ഒരിക്കലും പതറുകയില്ല. ഏറ്റവും വലിയ വിഷമങ്ങൾക്ക് നടുവിൽ പോലും കലർപ്പില്ലാത്ത ഒരു ഭക്തൻ ഏതു തരത്തിലുള്ള പരിശ്രമ പരിതസ്ഥിതിയിലും അസ്വസ്ഥനാകൂല. വൃത്രാസുരൻ യാതൊരു വിധത്തിലും അസ്വസ്ഥനാകാതെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കണ്ടിട്ടാണ് ദേവേന്ദ്രൻ ആശ്ചര്യഭരിതനായത്. എന്തുകൊണ്ടെന്നാൽ ഒരു അസുരനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. എങ്ങനെ തന്നെയായാലും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ ആർക്കും ഒരു ശ്രേഷ്ഠ ഭക്തനാകാൻ കഴിയും. ശ്രീയോ വൈശ്യസ്തദാശൂദ്രസ്തേ അഭിയാന്തി പരാംഗതി. കളങ്കരഹിതനായ ഭക്തൻ തീർച്ചയായും ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. ശ്രീ പ്രഭുപാദ് കീ ജയ്. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനദാർഷീന്മയാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായ സുരം ഭാവം മഹാപുരുഷദാം ഗദാ. ഭവാനദാർഷീന്മയാം വൈ വൈഷ്ണവീം ജനമോഹിനീം
യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാം ഗതഃ. ഓക്കെ, നേരത്തെ ചൊല്ലാൻ പറ്റുന്നത് സിന്ധുസിക്ക് മതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മതജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഒരാൾ ചൊല്ലിക്കൊള്ളു. സിന്ധുസിക്ക് ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാൻ അദാർഷിത് മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാംഗദ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, തങ്കമണി മതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനാതാർഷീന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷതാം ഗദാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി വിശ്വദാസ് ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനാദർശിന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനദാർഷിന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷതാം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനാദാർഷിന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാംഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനദാർഷിന്മയാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനദാർഷിമായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷതാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനദാർഷിന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനദാർഷീന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷതാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശശിധരൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനാദർശിന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവാനാദാർഷിന്മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യദ്വിഹായാസുരം ഭാവം മഹാപുരുഷദാം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
भवानतार्थिन्मायां वै वैष्णवीं जनमोहिनीं यद्विहाय भावं महापुरुषतां गतः कृष्ण प्रभुजी ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചെല്ലാം. നീ വിഷ്ണു ഭഗവാന്റെ മായാശക്തിയെ അതിജീവിക്കുകയും ഈ മോചനം നിമിത്തം ആസുര സ്വഭാവം ഉപയോഗിച്ച് ഒരു ശ്രേഷ്ഠ ഭക്തന്റെ പദവി ആർജിക്കുകയും ചെയ്തിരിക്കുന്നു. വിഷ്ണു ഭഗവാനാണ് മഹാപുരുഷൻ. അതുമൂലം ഒരു വൈഷ്ണവനായിത്തീരുന്ന ഒരുവൻ മഹാപൗരുഷ്യ പദവി നേടുന്നു. പരീക്ഷിത് മഹാരാജാവ് ഈ പദവി നേടിയിരുന്നു. ഒരു ദേവൻ വിഷ്ണു ഭഗവാന്റെ ഭക്തനായിരിക്കുമ്പോൾ അസുരൻ നേരെ വിപരീതമായിരിക്കും എന്നതാണ് ദേവാസുരന്മാർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞു. വിഷ്ണു ഭക്ത സ്മൃതോ ദൈവ അസുരസ്തത് വിപര്യ. വൃത്രാസുരൻ ഒരു അസുരനായി പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഒരു ഭക്തൻ എന്ന നിലയിൽ അഥവാ മഹാപൗരുഷ്യൻ എന്ന നിലയേക്കാൾ അവൻ കൂടുതൽ യോഗ്യനായിരുന്നു. ഒരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ പരമോന്നതനായ ഭഗവാന്റെ ഭക്തനായി തീരുന്ന പക്ഷം അവന്റെ പദവി എന്തു തന്നെയായാലും അവൻ ഒരു പരിപൂർണ വ്യക്തിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടും. നിഷ്കളങ്കനായ ഒരു ഭക്തൻ അവനെ ഈ വിധത്തിൽ മോചിപ്പിച്ച് ഭഗവാന് വേണ്ടി ഭക്തി സേവനം ചെയ്യാൻ ശ്രമിക്കുന്ന പക്ഷം ഇത് സാധ്യതമാകും. ആയതിനാൽ ശ്രീമദ് ഭാഗവതം 2:4-18 സുഖദേവ ഗോസ്വാമി പറയുന്നു, കിരാത ഹുണാന്ത്ര പുളിന്ത പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേ അന്യേ ച പാപയത് അപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭ വിഷ്ണവേ നമഃ. കിരാതന്മാർ, ഹൂണന്മാർ, ആന്ധ്രന്മാർ, പുളിന്തന്മാർ, പുൽക്കശന്മാർ, ആബിരന്മാർ, ശുംഭന്മാർ, യവനന്മാർ, ഗസകുലത്തിലെ അംഗങ്ങൾ തുടങ്ങി പാപകർമ്മങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ളവർക്കെല്ലാം ഭഗവാന്റെ ഭക്തന്മാരെ ശരണം പ്രാപിക്കുന്നതിലൂടെ പരിശുദ്ധരാകാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹമാണ് പരമശക്തി. അദ്ദേഹത്തിനായി ഞാൻ എൻ്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഏതൊരാൾക്കും ഒരു പരിശുദ്ധ ഭക്തനെ അഭയം പ്രാപിച്ച് പരിശുദ്ധനാകാനും പരിശുദ്ധ ഭക്തന്റെ നിർദ്ദേശമനുസരിച്ച് സ്വന്തം സ്വഭാവം രൂപപ്പെടുത്തുവാനും സാധിക്കും. അപ്പോൾ അവൻ കിരാതനോ ആന്ധ്രനോ പുളിന്തനോ ആരു തന്നെയായാലും അവന് പരിശുദ്ധനാകാനും മഹാപൗരുഷ്യന്റെ പദവിയിലേക്ക് ഉയരാനും കഴിയും. 21-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗല്ലിതം മഹദാശ്ചര്യം യത്ര പ്രകൃതേസ്തവഃ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ. ഗല്ലിതം മഹദാശ്ചര്യം യത്ര പ്രകൃതേസ്തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. ഉഷാ നായർ മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹല്യുതം മഹദാശ്ചര്യം യദ്രാജ പ്രകൃതേസ്തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൽസല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കലിതം മഹാദാശ്ചര്യം യത്ര പ്രകൃതേസ്തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കല്ലിതം മഹദാശ്ചര്യം യത്ര പ്രകൃതേസ്തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കല്ലിതം മഹാദശ്ചര്യം യത്ര പ്രകൃതേസ്തവ വാസുദേവേ ഭഗവതി തത്വാത്മനി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ.
हरे कृष्ण। गीता सी माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। खल्विदं महदाश्चर्यं यत् रज प्रकृतेस्तव वासुदेवे भगवती सत्त्वात्मनि दृढा मतिः। हरे कृष्णा प्रभु जी। हरे श्री माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। खल्लितं महदाश्चर्यं यत् रजत् प्रकृतेस्तव वासुदेवे भगवति सत्त्वात्मनि दृढा मतिः। हरे कृष्ण प्रभु जी। हरे कृष्ण। നമുക്ക് ഇതിന്റെ വിവർത്തനം പറയാം. ഭക്തിദാന സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഹേ വൃത്രാസുര, അസുരന്മാർ പൊതുവെ രജോഗുണികളാണ്. ആകയാൽ ഒരു അസുരനായ നീ ഒരു ഭക്തന്റെ സ്വഭാവം സ്വീകരിക്കുകയും എപ്പോഴും ശുദ്ധസത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യ പുരുഷനായ ഭഗവാൻ വാസുദേവനെ മനസ്സുറപ്പിക്കുകയും ചെയ്തത് മഹാ അത്ഭുതമായിരിക്കുന്നു. ഭാവാർത്ഥമേ ഭക്തിദാന സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വൃത്രാസുരൻ ഒരു ശ്രേഷ്ഠ ഭക്തന്റെ പദവിയിലേക്ക് ഉയരാൻ എങ്ങനെ കഴിഞ്ഞുവെന്ന് ദേവേന്ദ്രൻ അതിശയിച്ചു. പ്രഹ്ലാദ് മഹാരാജാവിന്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഒരു അസുര കുടുംബത്തിലായിരുന്നു ജനിച്ചതെങ്കിലും നാരദമുനിയിൽ നിന്നും ദീക്ഷ ലഭിച്ചതിനാൽ അത് സാധ്യമായിരുന്നു. വൃത്രാസുരന്റെ കാര്യത്തിൽ ഇന്ദ്രന് അത്തരം കാരണങ്ങൾ കണ്ടെത്താനായിരുന്നില്ല. അതുകൊണ്ട് വൃത്രാസുരനെ ഭഗവാൻ കൃഷ്ണന്റെ വാസുദേവന്റെ പാദകമലങ്ങളിൽ യാതൊരു വ്യതിചലനവുമില്ലാതെ മനസ്സുറപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു ശ്രേഷ്ഠ ഭക്തനാകാൻ എങ്ങനെ കഴിഞ്ഞുവെന്ന് ഇന്ദ്രൻ ആശ്ചര്യപ്പെട്ടു. 22ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യ ഭക്തിർഭഗവതി ഹരോ നിശ്രേയസ്വേശ്വരേ വിക്രീഡിതോ അമൃതാംബോധൈ കിം ശൂദ്രൈകാദഗോദഗൈ. യസ്യ ഭക്തിർഭഗവതി ഹരോ നിശ്രേയസ്വേശ്വരേ വിക്രീഡിതോ അമൃതാംബോധൗ കിം ശൂദ്രൈകാദഗോദഗൈ. അത്യുന്നത മംഗളങ്ങളുടെ ഭഗവാന്റെ പരമോന്നതനായ ഭഗവാൻ ഹരിയുടെ ഭക്തിയുത സേവനത്തിൽ അടിയുറച്ച ഒരു വ്യക്തി അമൃത സമുദ്രത്തിൽ നീന്തുന്നവനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ചെറിയ ചെറിയ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന ജലം കൊണ്ട് എന്ത് പ്രയോജനം? വൃത്രാസുരൻ നേരത്തെ പ്രാർത്ഥിച്ചു. ഭാഗവതം 6:11-25. നനാഗപൃഷ്ടം നച പാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം. ബ്രഹ്മലോകത്തിലെയോ സ്വർഗലോകത്തിലെയോ ധ്രുവലോകത്തിലെയോ പോലും സുഖത്തിനുള്ള സൗകര്യങ്ങൾ ഞാൻ ഇച്ഛിക്കുന്നില്ല. താഴെയുള്ള ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ഭൂമിയുടെ കാര്യം പറയേണ്ടതില്ല. എനിക്ക് സ്വഭാവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോയാൽ മാത്രം മതി. ഒരു പരിശുദ്ധ ഭക്തന്റെ ദൃഢനിശ്ചയമാണിത്. ഒരു പരിശുദ്ധ ഭക്തൻ ഈ ഭൗതിക ലോകത്തിലെ ഒരു ശ്രേഷ്ഠ പദവിയിലും ഒരിക്കലും ആകർഷിക്കപ്പെടുന്നില്ല. അവൻ വൃന്ദാവനവാസികളെ പോലെ ശ്രീമതി രാധാറാണി, ഗോപികമാർ, കൃഷ്ണന്റെ മാതാപിതാക്കൾ യശോദ മാതാവും നന്ദമഹാരാജനും, കൃഷ്ണന്റെ മിത്രങ്ങൾ, ഭൃത്യർ തുടങ്ങിയവരെ പോലെ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനുമായി സഹവസിക്കുവാൻ മാത്രം ആഗ്രഹിക്കുന്നു. വൃന്ദാവനത്തിന്റെ സൗന്ദര്യമാർന്ന കൃഷ്ണന്റെ അന്തരീക്ഷവുമായി സമ്പർക്കത്തിലാകാൻ അവൻ അഭിലഷിക്കും. ഒരു കൃഷ്ണഭക്തന്റെ ഏറ്റവും വലിയ അഭിലാഷങ്ങൾ ഇവയൊക്കെയാണ്. വിഷ്ണു ഭഗവാന്റെ ഒരു ഭക്തൻ വൈകുണ്ഠത്തിൽ ഒരു സ്ഥാനം കാംക്ഷിച്ചേക്കാം, പക്ഷേ കൃഷ്ണന്റെ ഭക്തൻ ഒരിക്കലും വൈകുണ്ഠത്തിലെ സൗകര്യങ്ങൾ ആഗ്രഹിക്കില്ല. അവൻ ഗോലോക വൃന്ദാവനത്തിലേക്ക് മടങ്ങിപ്പോകാനും കൃഷ്ണ ഭഗവാന്റെ ശാശ്വത ലീലകളിൽ അദ്ദേഹവും ഒത്ത് സഹവസിക്കുവാനും ആഗ്രഹിക്കുന്നു. ഏത് ഭൗതിക സന്തോഷവും കുഴിയിലെ ജലം പോലെയാണ്. അതേസമയം ആത്മീയ ലോകത്തിൽ ആസ്വദിക്കുന്ന ശാശ്വതമായ ആത്മീയ സന്തോഷം ഒരു ഭക്തൻ നീന്താൻ ആഗ്രഹിക്കുന്ന അമൃത സമുദ്രം പോലെയാണ്. പ്രഭുപാദ് കി ജയ്. 23ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഇതി ബ്രുവാണവന്യോന്യം ധർമ്മജിജ്ഞാസയാ നൃപ
യുയുധാദി മഹാവീര്യ ഇന്ദ്രവിത്രോ യുധാംബതി ശ്രീശുഗോവാച ഇതി ബ്രുവാണവന്യോന്യം ധർമ്മജിജ്ഞാസയാ നൃപ യുയുധാദി മഹാവീര്യാവിന്ദ്രപുത്രോ യുധാംബതി. ശ്രീ ശിവദേവ സ്വാമിത്തോട് പറഞ്ഞു, വൃത്രാസുരനും ദേവേന്ദ്രനും യുദ്ധക്കളത്തിൽ വെച്ച് പോലും ഭക്തിയുത സേവനത്തെ കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ഇരുവരും വീണ്ടും യുദ്ധം ചെയ്തു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, അവർ ഇരുവരും മഹായോദ്ധാക്കളും തുല്യശക്തരുമായിരുന്നു. വൃത്രാസുരനെ കുറിച്ചും ദേവേന്ദ്രനെ കുറിച്ചിട്ടും ശിവദേവ സ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നു. അവരെന്താണ്? യുദ്ധക്കളത്തിൽ വെച്ചിട്ടും ഭക്തിയുത സേവനത്തെ കുറിച്ച് സംസാരിച്ചു. ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു യുദ്ധക്കളത്തിൽ വെച്ചിട്ട് അർജുൻ, അല്ലെ? ഭക്തിയുത സേവനം, ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുത സേവനം, അല്ലെ? നമ്മൾ ഭഗവത്ഗീത നമ്മൾ പഠിക്കുമ്പോൾ അല്ലെ, ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഭക്തിയോഗം, ഭക്തിയുത സേവനം, അല്ലെ? അതേ കാര്യം തന്നെ ഇവിടെ വൃത്രാസുരനും ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ പറയുന്നു, ഇവർ രണ്ടും മഹായോദ്ധാക്കളാണ്, ഇവർ രണ്ടും മഹാത്മാക്കളാണ്, തുല്യശക്തരാണ്. 24ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ആവിദ്യപരിഗം വൃത്രാഃ കാഷ്ണായ സമരിന്ദമഃ ഇന്ദ്രായ പ്രാഹിണോദ്ഘോരം വാമഹസ്തേന മാരിഷാ ആവിദ്യപരിഗം വൃത്രഃ കാഷ്ണായ സമരിന്ദമഃ ഇന്ദ്രായ പ്രാഹിണോദ്ഘോരം വാമഹസ്തേന മാരിഷാ. അലയോ പരീക്ഷിത്ത് മഹാരാജാവേ, ശത്രുവിനെ നിഗ്രഹിക്കുന്നതിൽ നിപുണനായിരുന്ന വൃത്രാസുരൻ അവന്റെ ഇരുമ്പ് ഗദ ഇടതു കൈയാൽ ഉയർത്തി വായുവിൽ വട്ടം ചേറ്റി ദേവേന്ദ്രനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. നേരത്തെ പറഞ്ഞു അല്ലെ, ഒരു കൈ വൃത്രാസുരന്റെ ഒരു കൈ എന്തായി? ഇന്ദ്രനും കൊത്തിക്കളഞ്ഞു, അല്ലെ? ഇപ്പോഴൊരു കൈ മാത്രമേ ഉള്ളൂ. ആ ഒരു കൈ കൊണ്ട് ഇരുമ്പ് ഗദ എടുത്തിട്ട് ഇന്ദ്രനെ ലക്ഷ്യമാക്കിയിട്ട് എറിയുകയുണ്ടായി. 25ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സതു വൃത്രസ്യ പരിഗം കരം ചാകരഭൂമപം ചിച്ഛേദായുഗപദ്ദേവ വജ്രേണ ശതപർവണ. സതു വൃത്രസ്യ പരിഗം കരം ചാകരഭൂമപം ചിച്ഛേദയുഗപദ്ദേവോ വജ്രേണ ശതപർവണ. ദേവേന്ദ്രൻ ശതപർവൻ എന്നു പേരുള്ള അവന്റെ വജ്രായുധത്താൽ വൃത്രാസുരന്റെ ഗദയും ശേഷിച്ച കരവും ഒരേ സമയം കഷ്ണങ്ങളാക്കി ഛേദിച്ചു. 26ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ദൗർഭ്യാമുത്കൃത്തമൂലാഭ്യാം ബഭോ രക്തസ്രവോ അസുരഃ ഛിന്നവശോ യഥാ ഗോത്ര കാത്ഭ്രഷ്ടോ വജ്രണാഹതഃ. ദൗർഭ്യാമുത്കൃത്തമൂലാഭ്യാം ബഭോ രക്തസ്രവോ അസുരഃ ഛിന്നപശോ യഥാ ഗോത്രഃ കാത്ഭ്രഷ്ടോ വജ്രണാഹതഃ. കൈകൾ വേർപെട്ട് രക്തം വാർന്നൊഴുകുന്ന വൃത്രാസുരൻ ഇന്ദ്രന്റെ വജ്രായുധമേറ്റി ചിറകുകൾ മുറിഞ്ഞ് പറക്കുന്ന പർവ്വതം എന്ന പോലെ വളരെ ശോഭിച്ചു. പറക്കുന്ന പർവ്വതങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവയുടെ ചിറകുകൾ ഇന്ദ്രന്റെ വജ്രായുധത്താൽ ഛേദിക്കപ്പെട്ടിരുന്നുവെന്നും ഈ ശ്ലോകത്തിലെ ഈ പ്രസ്താവനയിൽ കാണുന്നു. വൃത്രാസുരന്റെ അതിബൃഹത്തായ ശരീരം അത്തരമൊരു പർവ്വതത്തെ പോലെ തോന്നിച്ചു. 27, 28, 29 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്, അതുകൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദരം ഹനും ഭൂമോ ദൈത്യോ ദിവ്യുത്തരാം ഹനും നഭോ ഗംഭീരവക്ത്രേണ ലീലിഹോൽബണജിഹ്വയാ ദംശ്രാബീകാലകൽപാഭിർഗ്രസന്നിവാ ജഗത്രയം അതിമാത്രമഹാകായ ആശിംസ്താരസഗിരിൻ ഗിരീരാട്പാദചാരീവ പദ്ഭ്യാം നിർജരയന്മഹീം ജഗ്രാസാ സമാസാദ്യ വജ്രിണാം സഹവാഹനം മഹാപ്രാണോ മഹാവീര്യോ മഹാസർപ്പ ഇവദ്ദിപം.
ഉത്വാദരാം ഹനും ഭൂമോ ദൈത്യോ ദിവ്യുത്തരാം ഹനും നഭോ ഗംഭീരവക്ത്രേണ ലേലിഹോൽബണ ജിഹ്വയാ ത്രംശ്രാഭി കാലകൽപാഭിർ പ്രസന്നിവ ജഗത്രയം അതിമാത്രമഹാകായ ആശിപ്തരസാ ഗിരിൻ ഗിരിരാട് പാദചാരീ വാ പദ്ഭ്യാം നിർജരയൻ മഹീം ജഗ്രാസ സമാസാദ്യ വജ്രിനം സഹവാഹനം മഹാപ്രാണോ മഹാവീര്യോ മഹാസർപ്പ ഇവദ്ദിവം. വൃത്രാസുരൻ ശാരീരികമായി വളരെ ശക്തിയും സ്വാധീനവുമുള്ളവനായിരുന്നു. അവന്റെ കീഴ്ത്താടി ഭൂമിയിലും മേൽത്താടി ആകാശത്തിലും വച്ചു. അവന്റെ വായ് ആകാശത്തോളം തന്നെ വിസ്തൃതിയുള്ളതും നാവൊരു മഹാസർപ്പത്തിന് സദൃശവുമായി തീർന്നു. അവൻ മരണം പോലെ ഭയങ്കരങ്ങളായ അവന്റെ ദ്രംഷ്ട്രങ്ങളാൽ പ്രപഞ്ചത്തെ മുഴുവൻ കടിച്ചു വിഴുങ്ങാൻ ശ്രമിക്കുന്നത് പോലെ തോന്നിച്ചു. അപ്രകാരം ബൃഹത് രൂപം പൂണ്ട മഹാസുരനായ വൃത്രാസുരൻ പർവ്വതങ്ങളെ പോലും കുലുക്കിയുലക്കുകയും ഹിമാലയ പർവ്വതങ്ങൾ നടന്നാൽ എന്നതുപോലെ ഭൂമിയുടെ ഉപരിതലം കാലുകളാൽ ഞെരിച്ചമർത്തുകയും ചെയ്തു. ഇന്ദ്രന്റെ മുന്നിലെത്തിയ അവൻ ഇന്ദ്രനെയും ഇന്ദ്രന്റെ വാഹനമായ ഐരാവതത്തെയും ഒരു കൂറ്റൻ പെരുമ്പാമ്പ് ആനയെ എന്നതുപോലെ വിഴുങ്ങി. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ് की जय. गुरु महाराज की जय. हरे कृष्ण. അപ്പോൾ ഇത്രയും നേരത്തെ ഉള്ള ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ കണ്ടു വൃത്രാസുരൻ ഇന്ദ്രനെ ഉപദേശിക്കുന്നു അല്ലെ. ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടും ഭഗവാന്റെ ശക്തിയെ കുറിച്ചിട്ടും ബദ്ധാത്മാക്കളുടെ ആ ന്യൂനതകളെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ടായി അല്ലെ. ഈ ലോകത്തിൽ ഒരേ ഒരു വിജയായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ മാത്രം. എല്ലാ ബദ്ധാത്മാക്കൾക്കും തോൽവിയുണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ ധാരാളം തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. അതുപോലെ തന്നെ നേരത്തെയുള്ള അധ്യായത്തിൽ വൃത്രാസുരൻ പ്രാർത്ഥിക്കുകയുണ്ടായി ഭഗവാനോട് അല്ലെ. ഭഗവാന്റെ ദാസന്റെ അല്ലെ. ദാസാനുദാസോ ഭവിതോസ്മി ഭൂയഃ. ഇങ്ങനെയൊക്കെ ആർക്കേ പ്രാർത്ഥിക്കാൻ കഴിയൂ? ഒരു ഭക്തന് മാത്രമാണ് അല്ലെ. അപ്പൊ ഇവിടെ ഇന്ദ്രന് നേരത്തെ തന്നെ ഈ പ്രാർത്ഥനകളൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിൽ ഒരു ചെറിയ ചാഞ്ചാട്ടമുണ്ടായി. അതാണ് പിന്നീട് വജ്രായുധമൊന്നും എടുക്കാതെ അവിടെ നിൽക്കുകയുണ്ടായി അല്ലെ. തോൽവി മാത്രമല്ല, ഇനിയും വൃത്രാസുരൻ തന്നെ നേരത്തെ ഗദയൊക്കെ എറിഞ്ഞപ്പോൾ ഗദ പിടിച്ചിട്ട് തിരിച്ചടിച്ചു അല്ലെ. അതുപോലെ ഇപ്പോൾ വൃത്രാസുരന്റെ ആ അടിയേറ്റിട്ട് വജ്രായുധം താഴെ വീണു അല്ലെ. ലജ്ജ കൊണ്ട് മാത്രമല്ല, ഇന്ദ്രൻ ചിന്തിക്കുകയുണ്ടായി, ഇത്രയും എനിക്ക് ഉപദേശങ്ങൾ തരാനും അതുപോലെ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകൾ ഭഗവാൻ അർപ്പിക്കാനൊക്കെ ഒരു ഭക്തനല്ലാതെ വേറെ ആർക്കും തന്നെ സാധിക്കില്ല. അപ്പോ അതുകൊണ്ടാണ് ഇന്ദ്രനെ പ്രകോപിപ്പിക്കുവാനായിട്ട് വീണ്ടും വീണ്ടും വൃത്രാസുരൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്താണ് വൃത്രാസുരന്റെ ലക്ഷ്യം? എന്താണ്? ഭഗവത് ധാമത്തിലേക്ക് പോവുക, അവിടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. അതിനെന്ത് വേണം? ഇന്ദ്രൻ വേഗത്തിൽ എന്നെ
വജ്രായുധം കൊണ്ട് വധിക്കണം അല്ലെ. അതിന് ഇനിയും താമസം നേരിട്ടു. അതുകൊണ്ടാണ് ഇന്ദ്രനെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇന്ദ്രനെ ഇപ്പോഴ് മനസ്സിലാകുന്നു അദ്ദേഹം ഭക്തനാണ് എന്നുള്ള കാര്യം അല്ലെ. അതിപ്പോൾ തുറന്നു പറയുകയാണ് ഇന്ദ്രൻ വൃത്രാസുരനോട്. ഇത്രയും ആ വേദനകൾ സഹിച്ചുകൊണ്ട് യുദ്ധഭൂമിയിലാണുള്ളത് അല്ലെ. നേരത്തെ പറഞ്ഞു ഒരു കരം ഛേദിച്ചു കളഞ്ഞു ഇന്ദ്രൻ അല്ലെ. ആ ഒറ്റ കൈ കൊണ്ടാണ് ഇപ്പോഴേ യുദ്ധത്തിനായിട്ട് വീണ്ടും തയ്യാറെടുക്കുന്നത്. ഇന്ദ്രനെ ഉപദേശിച്ചുകൊണ്ട് ഇന്ദ്രനെ അവിടെ എന്താ പറയാ ലജ്ജിതനായ ദുഃഖിച്ച വിഷാദവാനായിരിക്കുന്ന ആ ഇന്ദ്രനെ ഉന്മേഷവാനാക്കുന്നു ഉപദേശങ്ങൾ കൊടുത്തു അല്ലെ. സ്വന്തം കൈ ഒന്ന് പോയിട്ടാണുള്ളത് അല്ലെ. വേറെ ഏതൊരു വ്യക്തിയാണെങ്കിലും എന്താണ് അവനോടുള്ള അവസരത്തിൽ വേഗം തന്നെ പകരം വീട്ടാനായിട്ട് ശ്രമിക്കുകയ്യ അല്ലെ. ഈ ഉപദേശങ്ങൾ കൊടുക്കാനൊന്നും ആരും നിൽക്കില്ല. വേഗം അവന്റെ കയ്യിൽ നിന്ന്, ഇപ്പോൾ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും വജ്രായുധം താഴെ വീണു, ഈ ഒരു അവസരം മുതലാക്കിയിട്ട് അവനെ വധിക്കുവാനായിട്ട് ശ്രമിക്കുക ചെയ്യുക അല്ലെ. എന്നാൽ വൃത്രാസുരൻ ക്ഷമയോടെ കാത്തു നിന്നു. നീ എടുക്കൂ, ആയുധം എടുക്കൂ, ഇനിയും ആ വജ്രായുധം എടുത്തിട്ട് എന്റെ നേരെ പ്രയോഗിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഉപദേശിക്കുകയും അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും അല്ലെ. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴ് ഇന്ദ്രന് തോന്നി എന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു അസുരനല്ല, ഒരിക്കലും ഒരു അസുരൻ ഇങ്ങനെ പെരുമാറാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇന്ദ്രൻ പറയുന്നത്, നീ എല്ലാവരുടെയും പരമമിത്രമായിട്ടുള്ള പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് നീ. അതുകൊണ്ടാണ് നിനക്ക് ഈ ഒരു അപകടാവസ്ഥയിലും ഈ യുദ്ധമുഖത്തിൽ നിന്നും എന്നോട് വിവേകവും സഹിഷ്ണുതയും ഒക്കെ കാണിക്കാനായിട്ട് സാധിക്കുന്നത്. വേറെ ഏത് വ്യക്തിയാണെങ്കിലും എന്താണ് ആ തക്കം നോക്കിയിട്ട് ഇന്ദ്രനെ വധിക്കാൻ ശ്രമിക്കും അല്ലെ. എന്നാൽ വൃത്രാസുരൻ അങ്ങനെ ചെയ്തില്ല അല്ലെ. നേരത്തെ കണ്ടു, അസുരന്മാർ പിന്തിരിഞ്ഞോടുമ്പോൾ ദേവന്മാർ പോലും അതിന്റെ പുറകിൽ പോയിട്ട് ആക്രമിക്കുകയുണ്ടായി അല്ലെ. തോറ്റ് ഭയന്ന് ഓടുന്ന അല്ലെ, ജീവനും കൊണ്ട് ഓടുന്ന അസുരന്മാരെ പുറകിൽ പോയിട്ട് കൊല്ലുകയുണ്ടായി അല്ലെ. വൃത്രാസുരൻ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് നേരത്തെ പറയുകയുണ്ടായി അല്ലെ. നേരത്തെ ഒരിക്കൽ കണ്ടു ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഗത വീണപ്പോൾ അല്ലെ. ഇപ്പൊ വീണ്ടും വജ്രായുധം വീണു. വൃത്രാസുരൻ വെയിറ്റ് ചെയ്യുന്നതാണ് ആ ആയുധം എടുക്കുവാനായിട്ട് അല്ലെ. ഇവിടെ പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധത്തിൽ സുസ്ഥാപനാകുന്ന ഒരാൾ ഒരിക്കലും സത്യത്തിൽ നിന്നും വേറിട്ട് സഞ്ചരിക്കില്ല. അത് നേടിക്കഴിയുമ്പോൾ അതിനേക്കാൾ മഹത്തരമായൊരു നേട്ടവുമില്ലെന്ന് അവൻ ചിന്തിക്കുകയും ചെയ്യും. അത്തരമൊരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾ ഒരിക്കലും പതറുകയില്ല. ഏറ്റവും വലിയ വിഷമങ്ങൾക്ക് നടുവിൽ പോലും കലർപ്പില്ലാത്ത ഒരു ഭക്തൻ ഏതു വിധത്തിലുള്ള പരിതസ്ഥിതിയിലും അസ്വസ്ഥനാകില്ല. പ്രഭുപാദർ പറയുന്നു, ഭഗവത്ഗീതയിൽ പറയുന്നു, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി, കൃഷ്ണാബോധത്തിൽ മുഴുകിയിട്ടുള്ള ഒരു വ്യക്തി, ഭഗവാന് പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്താണ്, ഏത് അപകടാവസ്ഥയിലും ഒരിക്കലും വിഷമിക്കുകയില്ല, പതറുകയില്ല. കാരണം അവന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അവശ്യരക്ഷതയെ അല്ലെ, കൃഷ്ണൻ തീർച്ചയായിട്ടും അത്യാവശ്യ ഘട്ടത്തിൽ തന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു ഭയമില്ല. പിന്നെ നേരത്തെ പറഞ്ഞു, ഒരു ഭക്തൻ ഇവിടെ ജീവിച്ചാലും മരിച്ചാലും ചെയ്യുന്നത് എന്താണ്, ഭക്തി സേവനങ്ങൾ തന്നെയാണ് അല്ലെ. ഇതാണ് വൃത്താസുരൻ പറഞ്ഞത്, എന്നെ വേഗം കൊന്നുകൊള്ളൂ. ഈ അസുരന്റെ ശരീരം വെച്ചിട്ട് ഇവിടുന്ന് ഭക്തി സേവനങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു ആത്മീയ ശരീരം ലഭിച്ചിട്ട് വേണം അവിടെ പോയിട്ട് ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുവാനായിട്ട്. വൃത്രാസുരൻ യാതൊരു വിധത്തിലും അസ്വസ്ഥനാകാതെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കണ്ടിട്ടാണ് ദേവേന്ദ്രന് ആശ്ചര്യഭരിതനായത്. എന്തുകൊണ്ടെന്നാൽ ഒരു അസുരനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. എങ്ങനെ തന്നെ ആയാലും പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ ആർക്കും ഒരു ശ്രേഷ്ഠ ഭക്തനാവാൻ കഴിയും. കളങ്കരഹിതനായ ഭക്തൻ തീർച്ചയായും ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങുകയും ചെയ്യും. അതാണ് ഈ വൃത്രാസുരന്റെ ലീലകളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. എന്താണ്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ഭക്തനാവണമെന്നുമില്ല. ഒരു അസുരന്റെ ജന്മമായാലും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. എങ്ങനെ, ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടുവരണം.
നേരത്തെ പ്രഹ്ലാദ് മഹാരാജൊക്കെ ഇവിടെ പറയുന്നു, പ്രഭാതർ പറയുന്നു, പ്രഹ്ലാദ് മഹാരാജാവ് നേരത്തെ അസുരകുലത്തിലാണ് പിറന്നത് അല്ലെ. എന്നാലും പ്രഹ്ലാദ് മഹാരാജാവിന് ഒരു ശുദ്ധ ഭക്തന്റെ നാരദമുനിയുടെ അസോസിയേഷൻ ലഭിച്ചു അല്ലെ. അത് പ്രകാരമാണ് ഭക്തിയുത സേവനങ്ങൾ കൂടുതലായിട്ട് നല്ല രീതിയിൽ അന്വേഷിച്ചത്. അപ്പൊ ഇവിടെ വൃത്രാസുരനെ യാതൊരു അങ്ങനെയുള്ള ഭഗവാന്റെ മഹാഭക്തന്മാരുടെ അസോസിയേഷൻ ലഭിച്ചില്ല എങ്കിലും ഇവിടെ ഭക്തനായി തന്നെ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് സംസാരിക്കുന്നു. അതാണ് ഇന്ദ്രനെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. നീ വിഷ്ണു ഭഗവാന്റെ മായാശക്തി അതിജീവിക്കുകയും മോചന നിമിത്തം ആസുര സ്വഭാവം ഉപേക്ഷിച്ച് ഒരു ശ്രേഷ്ഠ ഭക്തന്റെ പദവി ആർജിക്കുകയും ചെയ്തിരിക്കുന്നു. ഭഗവാൻ പറയുന്നു, ആരാണോ എനിക്ക് സറണ്ടർ ആയിട്ടുള്ളത് അവർക്ക് എന്റെ മായാശക്തി അതിജീവിക്കാം. ഇവിടെ ആ ഒരു പദവി ലഭിച്ചിരിക്കുന്നു. ഭഗവാന്റെ മായാശക്തി അതിജീവിക്കുകയും ശ്രേഷ്ഠ ഭക്തന്റെ പദവി ആർജിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഇന്ദ്രൻ സമ്മതിക്കുന്നതിടെ വൃത്രാസുരനെ സംബന്ധിച്ച്. സാധാരണ രീതിയിൽ അസുരന്മാരെന്ന് പറയുന്നത് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരും, ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാനിൽ വിശ്വാസമുള്ളവരാണ് അല്ലെ. പ്രഭാതിയുടെ പറഞ്ഞു, പത്മപുരാണത്തിലൊക്കെ പറഞ്ഞു, വിഷ്ണു ഭക്ത സ്മൃതോ ദൈവ ആസുരത്വവിപരീയ. വിഷ്ണു ഭക്തന്മാരെന്താണ്? ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുന്നു. ആസുരികളായിട്ടുള്ളത് അതിന് വിപരീതമായിട്ട് ഭഗവാനോട് അസൂയ പുലർത്തുന്നു, ഭഗവാനോട് ശത്രുത പുലർത്തുന്നു. വൃത്രാസുരൻ ഒരു അസുരനായി പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഒരു ഭക്തൻ എന്ന നിലയിൽ അഥവാ മഹാപൗരുഷൻ എന്ന നിലയേക്കാൾ അവൻ കൂടുതൽ യോഗ്യനായിരുന്നു. ഒരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ പരമോന്നതനായ ഭഗവാന്റെ ഭക്തനായിത്തീരുന്ന പക്ഷം അവന്റെ പദവി എന്തു തന്നെയായാലും അവനൊരു പരിപൂർണ വ്യക്തിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടും. നിഷ്കളങ്കനായ ഒരു ഭക്തൻ അവനെ ഈ വിധത്തിൽ മോചിപ്പിച്ച് ഭഗവാന് വേണ്ടി ഭക്തി സേവനം ചെയ്യാൻ ശ്രമിക്കുന്ന പക്ഷം ഇത് സാധ്യതമാണ്. ശ്രീമദ് ഭാഗവത്തിൽ ശിവദേവ ഗോസ്വാമി പറയുന്ന കാര്യങ്ങളും പറയുന്നു. ഏത് കുലമായാലും ഏത് ജാതിയായാലും അല്ലെ, താഴ്ന്ന കുലത്തിലുള്ളവരായാലും ഒക്കെ എന്താണ്, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ഒരു ഭക്തന്റെ കാരുണ്യം നേടി ഭക്തന്റെ കാരുണ്യം കൊണ്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവർക്കും പരിശുദ്ധ ഭക്തന്മാരായിട്ട് തീരാനായിട്ട് സാധിക്കുകയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു പരിശുദ്ധ ഭക്തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സ്വന്തം സ്വഭാവം രൂപപ്പെടുത്തുവാൻ, അപ്പോൾ അവൻ കിരാതനോ ആന്ധ്രനോ കുളിന്തനോ ആര് തന്നെ ആയാലും ഒരുവന് പരിശുദ്ധനാകാനും മഹാപൗരുഷന്റെ പദവിയിലേക്ക് ഉയരാനും കഴിയുമെന്ന്. ഇതാണ് ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കണം. 21ാമത്തെ ശ്ലോകത്തിലും ഇതിനെ കുറിച്ച് തന്നെ മഹാ ആശ്ചര്യമായിരിക്കുന്നു, മഹാ അത്ഭുതമായിരിക്കുന്നു എന്നാണ്. ഹേ വൃത്രാസുര, അസുരന്മാർ പൊതുവെ രജോ ഗുണികളാണ്. ആകയാൽ ഒരു അസുരനായ നീ ഭക്തന്റെ സ്വഭാവം സ്വീകരിക്കുകയും എപ്പോഴും ശുദ്ധസത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവോത്ത കൃഷ്ണനായ ഭഗവാൻ വാസുദേവനിൽ മനസ്സുറപ്പിക്കുകയും ചെയ്ത് മഹാ അത്ഭുതമായിരിക്കുന്നു. പറഞ്ഞ പൊതുവെ അസുരന്മാരൊക്കെ രജോ ഗുണത്തിലുള്ളവരായിരിക്കും. അവർ കൂടുതൽ അധികാരം നേടുന്നതിനും കൂടുതൽ സമ്പത്ത് നേടുന്നതിനും ഇതൊക്കെ ആയിട്ടാണ് പ്രയത്നിക്കുന്നത് അല്ലെ. ഭക്തന്മാരായിട്ട് അങ്ങനെ ആരെയും കാണാൻ സാധിക്കില്ല. ഇത് സത്വഗുണത്തിനും ഉപരിയായിട്ട് അല്ലെ, ശുദ്ധ സത്വഗുണത്തിലാണ് ഭഗവാന് പരമദിവ്യോത്തമ കൃഷ്ണനായിട്ട് മനസ്സിലാക്കുകയും ഭഗവാനെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്തു അല്ലെ. ഇവിടെ പറയുന്നു, നീ ശുദ്ധ സത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ വാസുദേവനിൽ മനസ്സുറപ്പിക്കുകയും ചെയ്തത് മഹാ അത്ഭുതമായിരിക്കുന്നു. ഒരു അസുരനെ എങ്ങനെ സാധിക്കുന്നു ഈ കാര്യം എന്നുള്ളത് പറയുന്നു. വൃത്രാസുരൻ എങ്ങനെയാണ് ഇത് സാധിച്ചതെന്ന് ആശ്ചര്യപ്പെടുന്നു ഇന്ദ്രൻ. പ്രഹ്ലാദ് മഹാരാജാവിന്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഒരാസുര കുടുംബത്തിലായിരുന്നു ജനിച്ചതെങ്കിലും നാരദമുനിയിൽ നിന്നും ദീക്ഷ ലഭിച്ചാൽ അത് സാധ്യമായി. വൃത്രാസുരന്റെ കാര്യത്തിൽ ഇന്ദ്രൻ അത്തരം കാരണങ്ങൾ കണ്ടെത്താനായില്ല. അതുകൊണ്ട് വൃത്രാസുരന് ഭഗവാൻ കൃഷ്ണന്റെ വാസുദേവന്റെ പാദകമലങ്ങളിൽ യാതൊരു വ്യതിചലനവും ഇല്ലാതെ മനസ്സുറപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു ശ്രേഷ്ഠ ഭക്തനാകാൻ എങ്ങനെ കഴിഞ്ഞുവെന്ന് ഇന്ദ്രൻ ആശ്ചര്യപ്പെട്ടു. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഒരു അസുരന്റെ ജന്മമായിട്ടും ഭഗവാന്റെ ഭക്തനാവാനും ഭഗവാൻ ഇങ്ങനെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകൾ അർപ്പിക്കുവാനും
ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അങ്ങയുടെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുക മാത്രമാണെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാവാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളൊക്കെ പഠിക്കും അല്ലെ. വൃത്രാസുരൻ ആരാണ്? ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള ചിത്രകേതു മഹാരാജാവിന്റെ ആത്മാവാണ് ഇപ്പോൾ വൃത്രാസുരന്റെ ശരീരത്തിൽ. ചിത്രകേതു മഹാരാജാവ് നേരത്തെ ശാപം നിമിത്തം അസുരനായിട്ട് അടുത്ത ജന്മത്തിൽ മാറുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ചിത്രകേതു മഹാരാജാവിന്റെ ആത്മാവാണ് വൃത്രാസുരനായിട്ട് ഇപ്പോഴും വന്നിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തനാണ് ചിത്രകേതു മഹാരാജ്. സംഘർഷണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സദാസമയം സഞ്ചരിക്കുന്നത്. അത്യുന്നത മംഗളങ്ങളുടെ ഭഗവാന്റെ പരമോന്നതനായ ഭഗവാൻ ഹരിയുടെ ഭക്തി സേവനത്തിൽ അടിയുറച്ച ഒരു വ്യക്തി അമൃത സമുദ്രത്തിൽ നീന്തുന്നവനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ചെറിയ ചെറിയ കുഴികളിൽ കെട്ടിക്കൊടുക്കുന്ന ജലം കൊണ്ട് എന്തു പ്രയോജനം? ആണ് ഭഗവാന്റെ ഭക്തന്മാരെ അമൃതിന്റെ സമുദ്രത്തിൽ നീന്തുന്നവരാ. അവർക്ക് അങ്ങനെയുള്ളവർക്ക് ചെറിയ ചെറിയ കുഴിയിലുള്ള ജലമൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ഭാവത്തിൽ പറയുന്നു. വൃത്രാസുരൻ നേരത്തെ പ്രാർത്ഥിച്ചു, നാഗപൃഷ്ടം നച പാരമേഷ്ട്യം ന സാർവഭൗമം നരസാധിപത്യം നയോഗസിദ്ധി അപുനർഭവം വാ സമഞ്ജസത്വാവിരഹീയകാംക്ഷ. ഇന്ദ്രൻ ഇപ്പോഴ് വൃത്രാസുരനുമായിട്ട് പോരാടുന്നത് എന്തിനാണ്? വൃത്രാസുരനെ വധിച്ചിട്ട് വേണം ഇന്ദ്രലോകം തിരിച്ചു പിടിക്കുവാനായിട്ട് അല്ലെ. അപ്പോ ആ ഇന്ദ്രലോകത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ ഇന്ദ്രൻ ശ്രമിക്കുന്നത്. സ്വർഗലോകം അല്ലെ, ഇന്ദ്രന്റെ സിംഹാസനത്തിൽ. എന്നാൽ വൃത്രാസുരൻ ഇതൊന്നും എനിക്ക് വേണ്ട എന്നാണ്. ഇന്ദ്രനേക്കാളും മേലെയായിട്ടുള്ള ബ്രഹ്മലോകമോ അതിനും മേലെയായിട്ടുള്ള ധ്രുവലോകമോ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഇനി താഴെയുള്ള ഗ്രഹമാണെങ്കിലും രസാതളം അല്ലെ, നേരത്തെ പറഞ്ഞു ബലി മഹാരാജാവൊക്കെ അവിടെ കഴിയുകയാണ്. ഇന്ദ്രനേക്കാളും നല്ല സുഖ സൗകര്യങ്ങളും അതിന്റെയും ഒന്നും അധിപനാവണ്ട, ഈ ഭൂമിയുടെയും അധിപനാവണ്ട. അഷ്ടസിദ്ധികളും എനിക്ക് ആവശ്യമില്ല എന്നാണ്. യോഗസിദ്ധി ഭഗവാനെ മറക്കുന്നതാണെങ്കിൽ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന്. യാതൊരു ആഗ്രഹങ്ങളും ഇല്ല അല്ലെ. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ പ്രാർത്ഥനകൾ അങ്ങനെ. പ്രഹ്ലാദ് മഹാരാജാവായാലും ധ്രുവ മഹാരാജാവായാലും അല്ലെ. ധ്രുവ മഹാരാജാവിനോട് ഭഗവാൻ കണ്ടപ്പോൾ എന്തെങ്കിലും ചോദിച്ചുകൊള്ളൂ, നിനക്ക് വരം ചോദിച്ചപ്പോൾ എന്താണ്? വരം എനിക്ക് വേണ്ട, യാതൊരു വരം വേണ്ട, അങ്ങേ എപ്പോഴും ഓർക്കാൻ സാധിച്ചാൽ മതി എന്നാണ്. പിതാവിനേക്കാളും വലിയ സിംഹാസനം ആഗ്രഹിച്ചിട്ടാണ് കാട്ടിലേക്ക് പോയത് അല്ലെ. തപസ് ചെയ്ത് ഭഗവാനെ കണ്ടപ്പോഴെന്താണ്? യാതൊരു ആഗ്രഹവുമില്ല എന്ന് പറയും. അങ്ങയെ കുറിച്ച് എപ്പോഴും ഓർക്കാൻ സാധിച്ചു. ഞാൻ ഇത്രയും വിലയേറിയിട്ടുള്ള ഈ അമൂല്യമായിട്ടുള്ള വജ്രത്തിന് പകരം എന്താണ്? വെറും കുപ്പിച്ചില്ലുകളാണ് ഞാൻ ആഗ്രഹിച്ചു പോയത് എന്നാണ്. യാതൊരു പ്രയോജനമില്ലാത്ത ഈ കുപ്പിച്ചില്ലുകൾ മാത്രമാണ്. പ്രഹ്ലാദ് മഹാരാജാവായാലും നരസിംഹ ഭഗവാൻ പറഞ്ഞു, നീ എന്തെങ്കിലും വരം ചോദിക്കുക എന്നോട്, എനിക്ക് യാതൊന്നും വേണ്ട, ഇതൊരു കച്ചവടം പോലെയായി പോവും. ഞാൻ അങ്ങയെ ആരാധിക്കുകയും അങ്ങോട്ട് അതിന്റെ ആനുകൂല്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് എന്താണ്? ഇതൊരു ബിസിനസ് ആയി പോകും, ഇതൊരു കച്ചവടമായി പോകും, എനിക്കൊന്നും വേണ്ട. പിന്നെയും കൂടുതൽ നിർബന്ധിച്ചപ്പോഴെന്താ പറഞ്ഞത്? എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും തോന്നാതിരിക്കുവാനുള്ള വരം നൽകണം. എനിക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാകാതിരിക്കുവാനുള്ള വരം നൽകണം. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ നോക്കിയാൽ അവരൊന്നും ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ആഗ്രഹിക്കുന്നില്ല അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധജീവാത്മാക്കളായിട്ട് നമ്മളെപ്പോലുള്ളവരാണ് ഭഗവാനോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അതാണ് ഇന്ദ്രൻ നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അല്ലെ. ഇന്ദ്രൻ ഇത്രയും
നല്ല പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഭഗവാൻ വന്നപ്പോഴെന്താ പറയുന്നത്? എനിക്ക് ആ വൃത്രാസുരനെ ഒന്ന് കൊന്നു തരണം, നിങ്ങളൊന്ന് അവതരിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതാണ് ഇന്ദ്രന് ഈ ഭൗതിക ലോകത്തു നിന്ന് തന്നെ മോചനം ഭഗവാന് നൽകാനായിട്ട് സാധിക്കും. എന്നാൽ അതൊന്നും ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇന്ദ്രന് ഇത്രയും ബഹുമാനം വൃത്രാസുരനോട്. ഇതാണ് ഈ ദേവേന്ദ്രനായിട്ടുള്ള എനിക്ക് പോലും ഭക്തിയുത സേവനത്തിനെ കുറിച്ച് ഭഗവാനോട് ചോദിക്കാനോ ഒന്നും മനസ്സ് വരുന്നില്ല. ദേവേന്ദ്രൻ ആവശ്യപ്പെടാം, എനിക്ക് അങ്ങയുടെ ഭക്തൻ, അല്ലെ? വൃത്രാസുരൻ പറഞ്ഞ പോലെ ഹം ഹരേ തവ പാദൈക മൂലദാസാനുദാസോപവിദാസ്മി ഭൂയ മനസ്മരേദാസുപദേ ഗുണാസ്തേ ഗൃണീതവാ കർമ്മ കരോധകാര. എനിക്ക് എന്റെ മനസ്സും വാക്കും ശരീരവും ഒക്കെ എന്താണ് അങ്ങയുടെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചാൽ മതി. മനസ്സ് അങ്ങയെ സ്മരിക്കുവാനും വാക്കുകൾ അങ്ങയെ കീർത്തിക്കുവാനും ശരീരം അങ്ങയുടെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിച്ചാൽ മതി. അങ്ങയുടെ ദാസനായാൽ മതി, അല്ലെ? ഇന്ദ്രന് വേണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം, ഇന്ദ്രൻ, അല്ലെ? എന്നാൽ ഇന്ദ്രന് പോലും അതിന് സാധിച്ചില്ല എന്നാണ്. ഇന്ദ്രൻ എന്താണ്? തന്റെ ശത്രുവിനെ അനുഗ്രഹിക്കണം. വൃത്രാസുരൻ എന്താ പറയുന്നത്? എനിക്ക് അങ്ങയുടെ അടുത്ത് വേഗത്തിലെത്തണം, അല്ലെ? നേരത്തെ ഉദാഹരണങ്ങളൊക്കെ നമ്മൾ കുറെ പ്രാവശ്യം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, അല്ലെ? അത്രയും അക്ഷമനായിട്ട് കാത്തിരിക്കുന്നു ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു. ഇതൊക്കെയാണ് ഇന്ദ്രനെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു അസുരൻ എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പ്രാർത്ഥനകൾ അർപ്പിക്കുവാനും ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുവാനൊക്കെ എങ്ങനെ സാധിക്കുന്നു, അല്ലെ? ഭഗവാൻ ഇത്രയും ഉറപ്പ് നൽകിയിട്ട് വജ്രായുധം കൊടുത്തിട്ട് പോലും ഇന്ദ്രന് അതിന് സംശയം ഉണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞിന് ഇത് ഉപയോഗിച്ചാൽ ഇനി തിരിച്ച് അത് വാങ്ങിച്ചിട്ട് വൃത്രാസുരൻ എന്നെ തന്നെ വധിക്കുമോ എന്ന് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വൃത്രാസുരന് ഇന്ദ്രന് ധൈര്യം കൊടുത്തത്. നീ സംശയിക്കേണ്ട, ഇത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചിട്ടുള്ളതാണ് വജ്രായുധം, തീർച്ചയായിട്ടും ഇത് ഫലം കാണും, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിനക്ക് എന്നെ വധിക്കുവാനും നിനക്ക് സ്വർഗരാജ്യം കൈക്കലാക്കാനും സാധിക്കുമെന്നുള്ളത് ഇവിടെ പ്രഭുപാദർ പറയുന്നു. അതുകൊണ്ട് ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ ഒരു യാതൊരു പദവിയും ആഗ്രഹിക്കുന്നില്ല, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതല്ലാതെ. എനിക്ക് സ്വഭാവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോയാൽ മാത്രം മതി എന്നാണ് വൃത്രാസുരൻ. ഒരു പരിശുദ്ധ ഭക്തന്റെ ദൃഢനിശ്ചയമാണിത്. ഒരു പരിശുദ്ധ ഭക്തൻ ഈ ഭൗതിക ലോകത്തിലെ ഒരു ശ്രേഷ്ഠ പദവിയാലും ഒരിക്കലും ആകർഷിക്കപ്പെടുന്നില്ല. ഒരു വൃന്ദാവനവാസികളെ പോലെ ശ്രീമതി രാധാറാണി, ഗോപികമാർ, കൃഷ്ണന്റെ മാതാപിതാക്കൾ, മാതാവും നന്ദമഹാരാജാവും, കൃഷ്ണന്റെ മിത്രങ്ങൾ, ഭൃത്യർ എന്നിവരെ തുടങ്ങിയവരെ പോലെ പരമദിവോത്ത കൃഷ്ണനായ ഭഗവാനുമായി സഹവസിക്കുവാൻ മാത്രം അഭിലഷിക്കുന്നു. ഇപ്പൊ പ്രഭുപാദർ പറയും പലപ്പോഴും കുറച്ച് സ്ഥാനമാനങ്ങൾക്കൊക്കെ ആഗ്രഹിക്കുന്ന ഭക്തന്മാരോടൊക്കെ പ്രഭുപാദർ പറയും, കൂടുതൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ പൊസിഷൻ ലഭിക്കും എന്ന് പറയും. ഭഗവാന്റെ അടുത്തേക്ക് നിങ്ങൾക്ക് പോവാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ഇന്ദ്രനായിട്ട് മാറാൻ സാധിക്കും. അതാണ് എനിക്ക് പ്രസിഡന്റ് ആവണം, എനിക്ക് സെക്രട്ടറി ആവണം, അല്ലെ എനിക്ക് ഖജാൻജി ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ വാശി പിടിച്ച ആഗ്രഹങ്ങളൊക്കെ വെക്കുന്നവരോട് പറയുന്നു, നിങ്ങൾക്ക് ഇപ്പോഴതിന് സാധിച്ചില്ലെങ്കിൽ ഇനി ഭഗവാൻ അവസരം തരും. ഇത് നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ സാധിക്കില്ല. ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ എന്താണ് വൃത്രാസുരൻ പറയുന്ന പോലെ പറയുന്നു, അല്ലെ? ദാസാനുദാസോപവിദാസ്, അല്ലാതെ എനിക്ക് പ്രസിഡന്റ് ആവണം, സെക്രട്ടറി ആവണം, ഖജാൻജി ആവണം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണ്? അടുത്ത ജന്മം നിങ്ങൾ ഇന്ദ്രനോ കുബേരനോ അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ ലഭിക്കും നിങ്ങൾക്ക്, അല്ലെ? പലപ്പോഴും പറയാറ് ഇന്ദ്രനെയാണ് പറയാറ്. ഇന്ദ്രനായിട്ട് നിങ്ങൾക്ക് അടുത്ത് ഇന്ദ്രന്റെ ജന്മമായിരിക്കും പിന്നീട് ലഭിക്കുക, ഇന്ദ്രലോകത്തിലാണ് എത്തിച്ചേരുക. ഭഗവാന്റെ അടുത്തേക്ക് എത്താണ്ടെങ്കിൽ എന്താണ്? ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കാത്ത ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളിൽ എപ്പോഴും ഏർപ്പെട്ടിരിക്കണം. എന്നാൽ പ്രഭുപാദർ ചില ആൾക്കാരൊക്കെ നിർബന്ധിച്ചിട്ട് ആ സ്ഥാനം ഏറ്റെടുക്കുവാനും നിർബന്ധിച്ചു. ചില ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജിനോടൊക്കെ നേതൃത്വം ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോൾ ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് പറഞ്ഞു, എനിക്ക് ഒരിക്കലും തലയാവണ്ട, ഞാൻ വാലായിക്കൊള്ളാമെന്നു. തലയായാലാണ് എപ്പോഴും പാമ്പിനൊക്കെ എവിടെ അടിക്കുക? തലയിൽ അടിക്കണം, അല്ലെ? എന്നാലേ പാമ്പ് ചാവില്ല, തലയിലാണ് അടിക്കുക, അല്ലെ? വാലിന് അങ്ങനെ അടി കിട്ടി, അല്ലെ? അപ്പൊ അതുകൊണ്ട് പറയും തലക്കാണ് അടിയൊക്കെ കിട്ടും. അതുകൊണ്ട് എനിക്ക് തലയാവണ്ട, ഞാൻ വാലായിക്കോളും, എനിക്ക് ഹെഡ് ആവണ്ട, ഞാൻ ഏറ്റവും താഴ്ന്നൊരു സേവകനായിക്കൊള്ളാം.
പ്രഭുപാദർ പറഞ്ഞു, നീ എനിക്ക് വേണ്ടിയിട്ട് തലയാവണം എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടിയിട്ട് നേതൃത്വം ഏറ്റെടുക്കണം. അപ്പൊ അങ്ങനെ പ്രഭുപാദർ വേണ്ടുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പറയാറുണ്ട്. എന്നാലേ അനാവശ്യമായിട്ട് സ്ഥാനമാനങ്ങൾക്ക് ആഗ്രഹിക്കുന്നവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങള് ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുന്നതിന് പകരം നിങ്ങളിങ്ങനെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആരാവും? ഇന്ദ്രനാവും. ഇന്ദ്രന്റെ ലോകത്തിലാണ് എത്തിച്ചേരുക. ഇവിടെ പറയുന്ന ഭക്തന്മാരിങ്ങനെ യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും വെച്ച് പുലർത്തുന്നില്ല, സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. അല്ലെ? അതാണ് പുന്താന തിരുമേനി പറഞ്ഞത്. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കിട്ടു നടക്കുന്നത് ചിലർ. അല്ലെ? ഇപ്പൊ പൊളിറ്റീഷ്യന്മാരൊക്കെ ഇതാണ് നടക്കുന്നത്. ഞാനാവണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അടിച്ചുകൊണ്ടേയിരിക്കുന്നത്. അല്ലെ? അപ്പൊ ഇതൊക്കെ നേരത്തെ തീരുമാനിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ, ഒരാൾ ഒരു സ്ഥാനം ലഭിക്കുന്നതും അയാൾ ഒരു പദവിയിലെത്തുന്നതും അവന്റെ പൂർവ്വജന്മ കർമ്മഫലമായിട്ടാണ്. മറ്റുള്ളവരെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ആഗ്രഹിക്കുക മാത്രമാണ്. അല്ലെ? നടക്കുന്നത് എന്താണ്? അവൻ കുറെ പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അയാള് അങ്ങനെ നേതൃത്വത്തിലെത്തും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എന്താണ്, നമ്മുടെ എല്ലാ സമ്പത്ത്, അധികാരം, സ്ഥാനമാനം, അങ്ങനെയുള്ള സൗന്ദര്യം, വിദ്യാഭ്യാസം, ഇതൊക്കെ എന്താണ്, നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്. നമ്മൾ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ അനുസരിച്ചിട്ട് ഇവിടെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള യാതൊരാഗ്രഹം, അതാണ് വൃത്രാസുരന്റെ ഇവിടെ പറഞ്ഞത്, എനിക്ക് ഏതൊരു ലോകത്തിന്റെയും അധിപനാവണ്ട. ഭഗവാനെ മറക്കുന്നതാണെങ്കിലും മോശം പോലും ആഗ്രഹമില്ലായിരുന്നു. ഇപ്പൊ വൃന്ദാവനത്തിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ പോലെ ഭഗവാന്റെ സേവനങ്ങളിൽ എപ്പോഴും ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന്. വിഷ്ണു ഭഗവാന്റെ ഒരു ഭക്തൻ വൈകുണ്ഠത്തിൽ ഒരു സ്ഥാനം കാക്ഷിക്കും. പക്ഷെ കൃഷ്ണന്റെ ഭക്തൻ ഒരിക്കലും വൈകുണ്ഠത്തിലെ സൗകര്യങ്ങൾ ആഗ്രഹിക്കില്ല. അവൻ ഗോലോക വൃന്ദാവനത്തിലേക്ക് മടങ്ങിപ്പോവാനും കൃഷ്ണ ഭഗവാന്റെ ശാശ്വത ലീലകളിൽ അദ്ദേഹവും മറ്റു സഹവസിക്കുവാനും ആഗ്രഹിക്കും. ഏത് ഭൗതിക സന്തോഷവും കുഴിയിലെ ജലം പോലെയാണ്. അതേസമയം ആത്മീയ ലോകത്തിൽ ആസ്വദിക്കുന്ന ശാശ്വതമായ ആത്മീയ സന്തോഷം ഒരു ഭക്തൻ നീന്താൻ ആഗ്രഹിക്കുന്ന അമൃത സമുദ്രം പോലെയാണ്. അല്ലെ? വൈകുണ്ഠത്തിലെ ഭഗവാൻ ഐശ്വര്യഭാവത്തിലാണ്. അല്ലെ? അവിടെ എന്താണ് പറയാ, ഒരു ഇങ്ങനെയുള്ള മാധുര്യം, അല്ലെ, വാത്സല്യം, ഇതൊന്നും അവിടെ ഇല്ല. അല്ലെ? ഭഗവാൻ ഇപ്പൊ ഉണ്ണിക്കണ്ണനെയൊക്കെ പോയിട്ട് ആൾക്കാർ പലതരത്തിലും വിളിക്കും. അല്ലെ? അല്ല കള്ള, അല്ലെ? അങ്ങനെയൊക്കെ പല ആൾക്കാരും പല രീതിയിൽ അഭിസംബോധന ചെയ്യും. അല്ലെ? വെണ്ണക്കള്ള, അല്ലെ? ഗോപിയുടെ വസ്ത്രം മോഷ്ടിച്ചവനെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കും. എന്നാൽ ആരെങ്കിലും പോയിട്ട് വിഷ്ണുവിനെ പോയിട്ട് അങ്ങനെ വിളിക്കില്ല. അല്ലെ? വിഷ്ണു ഐശ്വര്യഭാവത്തിലാണ്. എന്നാല് ഭഗവാൻ വൃന്ദാവനത്തില് ആ മാധുര്യഭാവത്തിലാണ്. അപ്പോ ഇങ്ങനെയുള്ള ഭക്തന്മാര് വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. അല്ലെ? വൃന്ദാവനവാസികളൊക്കെ ഒന്നും ആഗ്രഹിക്കാത്ത, അല്ലെ, നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ് അവർ. ശുകദേവ ഗോസ്വാമി ഇതേക്കുറിച്ച് പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു, വൃത്രാസുരൻ ദേവേന്ദ്രൻ യുദ്ധക്കളത്തിൽ വെച്ച് പോലും ഭക്തി സേവനത്തെ കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം കർത്തവ്യ നിർവഹണം എന്ന രീതിയിൽ ഇവരും വീണ്ടും യുദ്ധം ചെയ്തു. എന്റെ പ്രിയപ്പെട്ട രാജാവെ, അവർ ഇരുവരും മഹായോദ്ധാക്കളും തുല്യശക്തരുമായിരുന്നു. വൃത്രാസുരൻ ഇന്ദ്രനെ പ്രകോപിപ്പിക്കുവാനായിട്ട് മാത്രം യുദ്ധം ചെയ്യുന്നതാണ്. അല്ലാതെ ഇന്ദ്രനെ വധിക്കണം എന്ന ഉദ്ദേശത്തോടെയാണെങ്കിൽ ഈ നിലയിലല്ല യുദ്ധം ചെയ്യും. വെറുതെ നിന്നു കൊടുത്താൽ ഇന്ദ്രൻ ഒരിക്കലും തന്നെ വധിക്കില്ല എന്നറിയാം. അപ്പൊ ഇന്ദ്രനെ പ്രകോപിപ്പിച്ചുകൊണ്ട് തന്നെ കൊല്ലുവാനായിട്ട് ഇന്ദ്രനെ പ്രേരിപ്പിക്കുവാനാണ് വൃത്രാസുരൻ ശ്രമിക്കുന്നത്. ഇവിടെ പറയുന്നത് രണ്ടുപേരും മഹായോദ്ധാക്കളാണ്. അവർ ഭക്തി സേവനത്തെ കുറിച്ചിട്ട് ഈ യുദ്ധക്കളത്തിൽ വെച്ച് പോലും സംസാരിക്കുകയുണ്ടായി. അല്ലെ? ഇന്ദ്രനെ ഈ ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. വൃത്രാസുരൻ ഇത്രയും മഹത്തരമായിട്ടുള്ള ഉപദേശങ്ങൾ. പിന്നീട് വൃത്രാസുരൻ തന്റെ ഇടത് കൈ കൊണ്ട് ഇരുമ്പ് ഗദ എടുത്തിട്ട് വായുവിലെ ചുഴറ്റിക്കൊണ്ട് ദേവേന്ദ്രനെ നേരേക്ക് എറിയുകയുണ്ടായെന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ വജ്രായുധം ഉപയോഗിച്ചിട്ട് ആ ഗദയെയും പിന്നീട് ബാക്കിയുണ്ടായിരുന്ന ആ ഇടത് കൈയും കൂടി ഛേദിക്കുന്നുണ്ട്. നേരത്തെ ഒരു കൈ ഛേദിച്ചു, അല്ലെ? ഇപ്പോഴ് മറ്റേ കൈയിലും കൂടി ഛേദിക്കുന്നുണ്ട്. രണ്ട് കൈകളും വെട്ടിക്കളഞ്ഞു.
കൈകൾ വേർപെട്ട് രക്തം വാർന്നൊഴുകുന്ന വൃത്രാസുരൻ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് ചിറകുകൾ മുറിഞ്ഞു പറക്കുന്ന പർവ്വതം എന്ന പോലെ ശോഭിച്ചുവെന്ന്. അങ്ങനെ പർവ്വതങ്ങളും ചലിച്ചുകൊണ്ടിരുന്നു, പർവ്വതങ്ങളും അങ്ങനെ ഉണ്ടായിരുന്നു എന്നും ഇവിടെ പ്രഭുപാദർ പറയുന്നു. പറക്കുന്ന പർവ്വതങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവയുടെ ചിറകുകൾ ഇന്ദ്രന്റെ വജ്രായുധത്താൽ ഛേദിക്കപ്പെട്ടിരുന്നുവെന്നും ഈ ശ്ലോകത്തിലെ പ്രസ്താവനയിൽ നിന്നും കാണുന്നു. വൃത്രാസുരന്റെ അതിബൃഹത്തായ ശരീരം അത്തരം ഒരു പർവ്വതത്തെ പോലെ തോന്നിച്ചു എന്ന്. അത്രയും വലിയ രൂപമായിട്ട് മാറുകയുണ്ടായി. ഇനി അതാണ് പറയുന്നത്, വലിയ രൂപമായിട്ട് 27, 28, 29 ശ്ലോകങ്ങൾ പറയുന്നു. വൃത്രാസുരന്റെ ശാരീരികമായി വളരെ ശക്തിയും സ്വാധീനവുമുള്ളവനായിരുന്നു അവൻ. അവന്റെ കീഴ്ത്താടി ഭൂമിയിലും മേൽത്താടി ആകാശത്തിലും വെച്ചു. അവന്റെ വായ ആകാശത്തോളം തന്നെ വിസ്തൃതിയുള്ളതും നാവ് ഒരു മഹാസർപ്പത്തിന് സദൃശവുമായിരുന്നു. നേരത്തെ വാമനമൂർത്തി ഭീമാകാരമായിട്ടുള്ള രൂപം എടുക്കുകയുണ്ടായി അല്ലെ, ബലമായ രാജാവിൻ നിന്നും ആ 3 അടി അളന്നെടുക്കുവാനായിട്ട് അല്ലെ. അപ്പൊ ഇവിടെ വൃത്രാസുരൻ തന്റെ 2 കൈകളും ഛേദിച്ചു അല്ലെ. ഇനി ആയുധങ്ങളൊന്നും പിടിക്കാനൊന്നും കഴിയില്ല. എന്നാൽ എന്താ സംബന്ധിച്ചത്, തന്റെ ആ ശരീരം വലിയതാക്കിയിട്ട് വികസിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കീഴ്ത്താടി ഭൂമിയിൽ തട്ടുകയുണ്ടായി, മുകളിലത്തെ ഭാഗം ആകാശത്തിലുമാവുകയുണ്ടായിരുന്നത്. കീഴ്ത്താടി ഭൂമിയിലും മേൽത്താടി ആകാശത്തിലും വെച്ച് അവന്റെ വായ ആകാശത്തോളം തന്നെ വിസ്തൃതിയുള്ളതും നാവ് ഒരു മഹാസർപ്പത്തിന് സദൃശവുമായിരുന്നു. അവൻ മരണം പോലെ ഭയാനങ്ങളായ അവന്റെ ദംഷ്ടങ്ങളാൽ പ്രപഞ്ചത്തെ മുഴുവൻ കടിച്ചു വിഴുങ്ങുവാൻ ശ്രമിക്കുന്നത് പോലെ അപ്രകാരം ബൃഹത് രൂപം പൂണ്ട മഹാസുരനായ വൃത്രാസുരൻ പർവ്വതങ്ങളെപ്പോലും കുലുക്കിയെടുക്കുകയും ഹിമാലയ പർവ്വതങ്ങൾ നടന്നാൽ എന്നതുപോലെ ഭൂമിയുടെ ഉപരിതലം കാലുകളാൽ ഞെരിച്ചമർത്തുകയും ചെയ്തു. ഇന്ദ്രന്റെ മുന്നിലെത്തിയ അവൻ ഇന്ദ്രനെയും ഇന്ദ്രന്റെ വാഹനമായ ഐരാവതത്തെയും ഒരു കൂറ്റൻ പെരുമ്പാമ്പ് ആനയെ എന്നതുപോലെ വിഴുങ്ങി. അത്രയും വലിയ രൂപം എടുത്തിട്ട് അല്ലെ, കൈകളൊന്നും ഇനിയില്ല അല്ലെ. അപ്പൊ നാവും പല്ലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്തായി, ആ വായന്റെ അകത്തേക്ക് ഇന്ദ്രനെയും ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള എന്താണ് വാഹനം, വലിയൊരു ആന അല്ലെ, ഐരാവതം, അതിനെ എടുത്തിട്ട് വിഴുങ്ങുകയുണ്ടായി. നേരത്തെ ഭഗവാന്റെ അടുത്തേക്ക് എന്താണ് പോയിട്ടുണ്ടായിരുന്നത് പരാതി പറഞ്ഞ്, നമ്മൾ അയക്കുന്ന ദേവന്മാരയക്കുന്ന ആയുധങ്ങളൊക്കെ എന്താണ് വൃത്രാസുരൻ വിഴുങ്ങിക്കളയുന്നു അല്ലെ. എന്നിട്ടാണ് ഭഗവാനോട് സഹായം ചോദിച്ചത്. ഇപ്പോഴെന്താ സംഭവിച്ചത്, ഇന്ദ്രനെയും ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതത്തെ ഒക്കെ ഒരു പെരുമ്പാമ്പ് ആനയെ വിഴുങ്ങുന്നത് പോലെ വിഴുങ്ങി. പെരുമ്പാമ്പ് അല്ലെ, എല്ലാ ജീവികളെയും അങ്ങനെ തന്നെ വിഴുങ്ങുമെന്നാണ്. ചിലതിനെയൊക്കെ പെരുമ്പാമ്പിനെയൊക്കെ കൊന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവനോടെ ആൾക്കാരെ തന്നെ എടുത്തിട്ടൊക്കെ ഒരു കാര്യങ്ങൾ കാണും. ആളെയൊക്കെ വിഴുങ്ങും അല്ലെ. ഇവിടെ ആനയെ പെരുമ്പാമ്പ് വിഴുങ്ങാറുണ്ട്. അതുപോലെ രുദ്രാസുരൻ എന്താണ് ഇന്ദ്രനെയും ഐരാവതത്തെയൊക്കെ വിഴുങ്ങുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം അല്ലെ. ഇന്ദ്രൻ എങ്ങനെ തന്നെയായാലും ആ ഗുരുവിനെ വധിച്ചെങ്കിലും ആ ഗുരുവിൽ നിന്നും നാരായണ കവചം അല്ലെ, വിശ്വരൂപനിൽ നിന്നും നാരായണ കവചം നഷ്ടമാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ പിന്നീട് പുറത്തേക്ക് വരാനായിട്ട് ഒക്കെ സാധിച്ചു. നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ എടുക്കാം. ഓക്കെ. നിരന്തരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, विदायक गुरु प्रेमानंदे हरे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. गुरु वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, विदायक गुरु प्रेमानंदे हरे कृष्ण. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയർത്താം. ഒന്നുമില്ലെങ്കിൽ ഹരേ കൃഷ്ണ.